ശക്തമായ കാറ്റിലും മഴയിലും കുമ്പള കോയിപ്പാടി കടപ്പുറത്തെ ജനജീവിതം അന്ധകാരത്തിലും അപകടത്തിലുമായി. അടിക്കടി തകർന്നുകൊണ്ടിരിക്കുന്ന വൈദ്യുതി ലൈനുകളാണ് ഈ മേഖലയെ ആദിയിലും ഭീതിയിലുമാക്കുന്നത്. This news sponsored by ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ ശ്രീകൃഷ്ണ ഹാർഡ്വെയർസ് MG റോഡ് കാസർഗോഡ്. ബുധനാഴ്ച രാത്രിയിലും വ്യാഴാഴ്ച രാവിലെയുമായി ഉണ്ടായ ശക്തമായ കാറ്റും മഴയുമാണ് കുമ്പള കോയിപ്പാടി കടപ്പുറത്തെ ജനങ്ങളുടെ ജീവിതം അപകടാവസ്ഥയിലും അന്ധകാരത്തിലുമാക്കിയത്. 8ഓളം തെങ്ങുകളും 4ഓളം വൈദ്യുതി തൂണുകളുമാണ് മണിക്കൂറുകൾക്കകം ഇവിടെ നിലംപതിച്ചത്. കോയിപ്പാടി ജംഗ്ഷനിലാണ് ആദിയും ഭീതിയുമുളവാക്കുന്ന അപകടമുണ്ടായത്. കാറ്റിൽ വൈദ്യുതി ലൈനിന് മുകളിലേക്ക് തെങ്ങുകൾ കടപുഴകി വീഴുകയായിരുന്നു. 5 മാസങ്ങൾക്ക് മുമ്പ് പുതുക്കി സ്ഥാപിച്ച വൈദ്യുതി പോസ്റ്റുകളാണ് പൊട്ടിവീണത്. പൂർണ്ണമായും നിലംപതിച്ച വൈദ്യുതി തൂണുകളും ലൈനുകളും നാട്ടുകാരുടെ കൂടി സഹായത്തോടെയാണ് KSEB ജീവനക്കാർ നീക്കം ചെയ്തത്. ഇപ്പോഴും പ്രദേശത്തെ നിരവധി തെങ്ങുകൾ ഏതു നിമിഷവും വൈദ്യുതി ലൈനിന് മുകളിലേക്ക് പതിച്ചേക്കാവുന്ന നിലയിൽ ചാഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ അപകട ഭീഷണി പലതവണ ചൂണ്ടിക്കാട്ടിയിട്ടും ഉത്തരവാദപ്പെട്ട KSEB അധികാരികൾ വേണ്ടത്ര ഗൗനിച്ചില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. സ്കൂൾ വാനും കുട്ടികളെല്ലാം പോകുന്ന ടൈമിനാണ് ഇതൊരു അപകടം വന്നത്. 4-5 പോസ്റ്റാണ് ഇപ്പോൾ ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടിലായത്. ഇനിയിപ്പോൾ 8 തെങ്ങോളം ഇങ്ങനെ കമ്പിൻ്റെ മുകളിൽ ഇങ്ങനെ ചേരിഞ്ഞ് കിടന്നിട്ടുണ്ട്. ഇപ്പോൾ അത് വലിയൊരു ദുരന്തത്തിലാണ് ഉണ്ടത്. ഇത് KSEBിൻ്റെവർക്കും മറ്റേ പഞ്ചായത്തിൻ്റെ അവർക്കെല്ലാം ഇങ്ങനെ കംപ്ലൈൻറ്റ് പോയിട്ട് അവർ നടപടിയായിട്ട് അതിനെ സ്വീകരിക്കുന്നില്ല. ഇപ്പോൾ ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രം തലനാരിയുടെ വ്യത്യാസത്തിലാണ് ആളപായങ്ങളും മറ്റത്യാഹിതങ്ങളും ഒഴിവായത്. ഇനിയും അധികാരികൾ അവഗണനയും അനാസ്ഥയും തുടരുകയാണെങ്കിൽ തങ്ങൾ വലിയ വില നൽകേണ്ടി വരുമെന്നാണ് കോയിപ്പാടി നിവാസികൾ പറയുന്നത്. കോയിപ്പാടി കടപ്പുറത്ത് കാറ്റ് ഒരു 9 മണിയാകുമ്പോൾ 4 ഒഴിഞ്ഞു വീടും. ഇപ്പോൾ റോഡിലൂടെ സ്കൂൾ കുട്ടികളെല്ലാം പോകുന്ന വഴിയാണ്. ഒരു അപകടം വീട് പോയി കിട്ടും. പിന്നെ കമ്പിയുണ്ട്, ആ കമ്പി ഭയങ്കര ഡേഞ്ചറാണ്. ചെറിയ പിന്നിലാണ് അവിടെ തെങ്ങുണ്ട്. 8ഓളം തെങ്ങുകൾ ഇവിടെ കമ്പികളിൽ അടിച്ചിട്ടിട്ടുണ്ട്. കുറേ പഞ്ചായത്തിലും ഇതെല്ലാം നടപടി കൊണ്ടുവന്നു ശരിയായി. ന്യൂസ് ബ്യൂറോ, ഉപ്പള.